സ്നേഹിച്ച പെൺകിടാവേ, പൂവുകൾക്കുള്ളിൽ നീ മാഞ്ഞതെന്തേ? പൂവാങ്കുരുന്നില പോലെ നിന്നെ കണ്ടു ഞാൻ മോഹിച്ചു നിന്നതല്ലേ? ജീവിതം സമ്മാനിച്ച അന്ധകാരം നിറഞ്ഞ ഇടനാഴികൾ അവസാനിക്കുന്നത് അവന്റെ ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്കാണ്. കാലം അവന് സമ്മാനിച്ച ഒറ്റപ്പെടലും അനാഥത്വവും അവനെ കണ്ണീരിലാഴ്ത്തി. ഇരുണ്ട മുറിയുടെ നിറം മങ്ങിയ ചുവരുകളായിരുന്നു നിറമുള്ള പുറംലോകത്തിനുമപ്പുറം അവനെ ആകർഷിച്ചത്. ദുഃഖങ്ങൾ അടിഞ്ഞുകൂടിയ അവന്റെ മനസ്സിനെ തളർത്തിയത് ദയനീയമായ അനാഥത്വമായിരുന്നു. ഗർഭപാത്രം കുത്തിപ്പൊളിച്ച് അമ്മയുടെ ഉദരത്തിൽ നിന്നും വന്ന നാൾ തന്നെ അമ്മ അവനെ കാണാതെ അവനെ അനാഥനാക്കിയ വിധിയിലേക്ക് മടങ്ങി. അതായിരുന്നു ദൈവം അവനോട് കാണിച്ച ആദ്യത്തെ ക്രൂരത. ജനിച്ച നാൾ തന്നെ അവന് സ്നേഹത്തിനു പകരം കാലം സമ്മാനിച്ച ഒറ്റപ്പെടലുകളും സങ്കടങ്ങളുമായിരുന്നു കൂട്ട്. ചിത്രത്തിലും കല്ലിലുമെല്ലാം കൈനീട്ടി നിൽക്കുന്ന ദൈവത്തിന് 2 നാണയത്തൊട്ട് കൊടുക്കുമ്പോൾ തിരിച്ചു നൽകുന്ന സ്നേഹം പോലും ദൈവം അവനോട് കാണിച്ചില്ല. അവന്റെ ഭാഷയിൽ നാണയത്തൊട്ടുകൾ കൈനീട്ടി വാങ്ങാൻ മാത്രം അറിയുന്ന കരിങ്കല്ലാണ് ദൈവം, ക്രൂരനായ മനുഷ്യരൂപ കോലം. ഏകാന്തത നിറഞ്ഞ ഇരുട്ടിന്റെ അന്തരാത്മാവിൽ അവന്റെ കണ്ണീർ സാഗരം അലയടിക്കുമ്പോൾ അവന്റെ ഹൃദയം മന്ത്രിക്കും. നിന്റെ ദൈവത്തിന് ആത്മാവില്ല, കണ്ണീരും വിഷാദവും ഒറ്റപ്പെടലവും കാണുവാൻ നിന്റെ ദൈവത്തിന് ജീവനുള്ള കണ്ണുകളില്ല. കല്ലിൽ തീർത്ത ആത്മാവും ജീവനുമില്ലാത്ത മനുഷ്യരൂപമാണ് ദൈവം. വിധി അവനെ തളർത്തിയപ്പോൾ അവനെ ഇങ്ങനെയൊക്കെ ആക്കിയ ദൈവത്തിനെ പഴിച്ചു തുടങ്ങി. മരണത്തിന് സ്വപ്നം കാണുന്ന ഏകാന്ത ആത്മാവിന്റെ അനാഥമായ ശാപം. ഒരിക്കലും ശമിക്കാത്ത അവന്റെ ശാപാഗ്നിയെ ശമിപ്പിക്കുവാൻ അവന്റെ അടങ്ങാത്ത കണ്ണുനീർ തുള്ളികൾ മുഖച്ചാലിലൂടെ ഒഴുകിയിറങ്ങും. രോഗത്തിന്റെ അതിശക്തമായ നൊമ്പരത്തിലും അധികമായിരുന്നു അവന്റെ ഒറ്റപ്പെട്ട ജീവിതം. ഒരിക്കലും ഭേദമാകാത്ത അവന്റെ രോഗം അവന്റെ മനസ്സിനെ മരവിപ്പിച്ചുകൊണ്ടേയിരുന്നു. മരണഭൂതത്തിന് ആത്മസഖിയാക്കുവാൻ നാളുകൾ എണ്ണിക്കഴിയുമ്പോഴും അവന്റെ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ലായിരുന്നു. വേദനയും ദുഃഖങ്ങളും മാത്രം നിറഞ്ഞ തന്റെ ഈ ശിഷ്ടജന്മം എത്രയും വേഗം മരണയക്ഷിയുടെ ഇരുണ്ട കടവലയങ്ങളിൽ അമർന്നുപോയാൽ മതിയെന്ന് അവൻ ആഗ്രഹിച്ചുപോയി. ആൾക്കൂട്ടം നിറഞ്ഞ പട്ടണത്തിലൂടെ നടക്കുമ്പോൾ അവനെ അലട്ടിയത് ശബ്ദങ്ങളായിരുന്നു. ചിരിച്ചട്ടഹസിക്കുന്ന ജനപ്രളയത്തിൽ തനിക്ക് മാറ്റങ്ങളൊന്നും സംഭവിക്കാത്തത് അവനെ അസ്വസ്ഥനാക്കിക്കൊണ്ടേയിരുന്നു.
വഴിയരികിലെ പെട്ടിക്കടയിൽ നിന്നും ഉയരുന്ന പുക ഒരു നിമിഷം അവനെ ആകർഷിതനാക്കി. പിന്നെ ആ പുക പലതായി വിഘടിച്ച് അന്തരീക്ഷത്തിന്റെ അനന്തസാഗരത്തിലേക്ക് ലയിച്ചു ചേരും. ദുഃഖങ്ങളും വിഷാദങ്ങളും സ്നേഹത്തിന്റെ അനന്തസാഗരത്തിൽ അലിഞ്ഞു ചേരും പോലെ. പക്ഷേ അവന്റെ ഒടുങ്ങാത്ത ദുഃഖങ്ങൾക്ക് അലിയുവാനുള്ള സ്നേഹം നൽകാൻ ആരും തയ്യാറായില്ല, സ്വന്തം മാതാവ് പോലും. മരിക്കും മുൻപ് അവന് എന്തൊക്കെയോ കാണണമെന്ന് അവന്റെ ഹൃദയം ശാഠ്യം പിടിച്ചു. അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പച്ചപ്പ് നിറഞ്ഞ ലോകം. സ്നേഹമെന്ന പദത്തിന്റെ അർത്ഥതലങ്ങൾ തേടി അവൻ അലയുവാൻ തുടങ്ങി. മുറിക്ക് പുറത്ത് ആരോ വളർത്തി വലുതാക്കിയ പൂന്തോട്ടത്തിന്റെ വരമ്പിലൂടെ അവൻ നടന്നു നീങ്ങി. ജനാലയിലൂടെ പ്രണയിനിയായ പൂവിന്റെ മധുനുകരുന്ന ചിത്രശലഭങ്ങളെ അവൻ നോക്കി നിന്നു. താനും ഒരു ചിത്രശലഭമായിരുന്നുവെങ്കിൽ എന്നവൻ ഒരു നിമിഷം ആശിച്ചുപോയി. പ്രണയിനിയെ തേടി, ഒരിക്കലും ശമിക്കാത്ത പ്രണയത്തിന്റെ മധുരദാഹം തേടി അലയുന്ന പൂമ്പാറ്റാകുവാൻ അവൻ അന്ധമായി ആഗ്രഹിച്ചു. അവന്റെ മനസ്സിൽ പ്രകാശത്തിന്റെ പൊൻകിരണങ്ങൾ പെയ്തിറങ്ങി. പ്രണയത്തിന്റെ അനശ്വരമായ കാവ്യബിന്ദുക്കൾ അവന്റെ ഹൃദയത്തിനെ നിർമാല്യമണിയിച്ചു. ആദ്യമായി അവന്റെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ വർണ്ണശബളമായ മുകിളങ്ങൾ പൊട്ടിമുളച്ചു. മരവിച്ചുറഞ്ഞു പോയ അവന്റെ ഹൃദയത്തിൽ പ്രണയസൂനുക്കൾ മുട്ടിട്ടിരിക്കുന്നു. ചുവന്നു തുടുത്ത ആ പുഷ്പത്തിന്റെ കാവ്യാത്മകതയെ അവൻ അറിയാതെ തന്നെ പ്രണയിച്ചുപോയി. അനന്തമായ പ്രണയം അവനെ ഉന്മത്തനാക്കി. ഏകാന്തതയിൽ നിന്നും അനന്തമായ പ്രണയശകലങ്ങളെ അവൻ അറിയുവാൻ തുടങ്ങിയിരിക്കുന്നു. കടും ചുവന്ന അവളുടെ മേനിയിൽ അവൻ തലോടി. പ്രണയകാവ്യങ്ങളുടെ അനന്തതയിലേക്ക് അവൻ അലിഞ്ഞു ചേർന്നു. ഹൃദയത്തിന്റെ അനന്തസുന്ദരമായ പ്രണയവികാരങ്ങളെ നെഞ്ചിലേറ്റിയ ദിവസങ്ങളിൽ അവന്റെ പ്രണയസൂനുക്കൾ തളിരണിഞ്ഞു. മരച്ചില്ലയുടെ തണലിൽ അവന്റെ അജ്ഞാത സുന്ദരിയെ അവൻ അറിയുവാൻ തുടങ്ങി. ആദ്യമായി അവൻ അവന്റെ ജീവിതത്തെ ആരാധിച്ചു തുടങ്ങി. ദൈവം അത് യാഥാർത്ഥ്യമാണ് എന്നവൻ വിശ്വസിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. പ്രണയത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള നൂൽപ്പാലത്തിൽ എപ്പോഴോ അവന്റെ പ്രണയിനി മരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇതളുകൾ പൊഴിഞ്ഞു, ഇലകൾ വാടി, നീർവറ്റി അവന്റെ പ്രാണസഖി മരണത്തിനോട് മല്ലടിക്കുന്നു. ഇതിനിടയിൽ എപ്പോഴോ താനും മരണത്തിന്റെ പുതപ്പിൽ മൂടിമറിയുവാൻ കാലമായി എന്ന വാസ്തവം അവൻ മറന്നിരുന്നു. പ്രണയത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ ജീവിതത്തിൽ എപ്പോഴോ അവൻ വരച്ച തന്റെ അജ്ഞാത സുന്ദരിയുടെ മുഖത്തിൽ മരണത്തിന്റെ മഷിപ്പടർപ്പ് വീണിരിക്കുന്നു.
മരണത്തിന്റെ മണം അവനെ പ്രണയിനിയിലേക്ക് ആകർഷിപ്പിച്ചു. അവളില്ലാത്ത ജീവിതം ശൂന്യമാണെന്ന അവന്റെ ബോധം അവനെ ഇരുട്ടിന്റെ ഇടനാഴിയിലേക്ക് നടത്തി. ജീവിച്ച് കൊതിതീരാത്ത ജന്മത്തിൽ അവൻ ബാക്കി വെച്ച പ്രണയത്തിന്റെ നറുമുകുളങ്ങൾ അവനെ മരണത്തിലേക്ക് നയിച്ചു. കണ്ണുനീരിന്റെ ഉപ്പുരസം കഠിനമാക്കിയ മുറിയിൽ അവന്റെ ഹൃദയം പറയാൻ മറന്നുപോയ മധുരവും കയ്പും നിറഞ്ഞ വികാരങ്ങളെല്ലാം എന്നേക്കുമായി വെടിഞ്ഞ് അവൻ യാത്രയായി. ഒരു കരിമുട്ടിന്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിന്റെ കഥയാണു ഞാൻ, ഒരു കരളിൽ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൽ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം, ഒരു കരിമുട്ടിന്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിന്റെ കഥയാണു ഞാൻ. ഇപ്പോൾ അവനും അവന്റെ ആത്മസഖിയായ പുഷ്പവും ഈ ലോകത്തിലില്ല. പക്ഷേ വിദൂരതയിലേക്ക് പോയി മറയുന്ന അവരുടെ ആത്മാവുകൾ ഇടനാഴിയിൽ ഇപ്പോഴും അലിഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പ്രണയത്തിന്റെ പ്രകാശസാന്ദ്രമായ സാഗരം തേടി. അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴലിന്റെ തെന്നലായി അരികത്തണഞ്ഞു, അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴലിന്റെ തെന്നലായി അരികത്തണഞ്ഞു, അഴകിന്റെ അഴകേ നിന്നാത്മാനുഗാനമെൻ അകതാരിൻ വീണയിൽ